മീഡിയടെക്ക് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഡെഡായി കിടക്കുന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ എങ്ങനെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിലവിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ വലിയ രീതിയിലുള്ള വ്യൂസോ സബ്സ്ക്രൈബേഴ്സോ ഒന്നും തന്നെ കൂടുന്നില്ലെങ്കിൽ നല്ല രീതിയിലുള്ള വ്യൂസ് സബ്സ്ക്രൈബേഴ്സും ഒക്കെ നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഉറപ്പായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. വീഡിയോയുടെ അവസാനം വരെ പറയുന്ന ടിപ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതുപോലുള്ള യൂട്യൂബ് ടിപ്സുകൾക്കും ട്രിക്സുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ്സേനെ മറക്കരുത്. സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. യൂട്യൂബ് ചാനലിൽ മെയിനായിട്ട് ഡെഡാകാനുള്ള ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ സി ടി ആർ ആണ്. നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്കും യൂട്യൂബ് റെക്കമെൻഡ് ചെയ്താൽ പോലും അവരാരും നമ്മുടെ വീഡിയോയിലേക്ക് ക്ലിക്ക് ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ക്ലിക്ക് ത്രൂ റേറ്റ് കുറയുകയും കൂടുതലായിട്ട് പിന്നീട് യൂട്യൂബ് അത് റെക്കമെൻഡ് ചെയ്യാതാകുകയും ആ ഒരു വീഡിയോയിലേക്ക് കൂടുതലായിട്ടും ആൾക്കാർ വരാതെയാകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോ സി ടി ആർ നമ്മുടെ ചാനലിൽ ഡെഡാകാനുള്ള ഒരു കാരണമാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ടുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ഓഡിയൻസ് റിട്ടൻഷൻ ആണ്. നമ്മുടെ വീഡിയോയിലേക്ക് ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണുവാൻ വേണ്ടി വരുന്നവരെ മെയിനായിട്ട് നമ്മുടെ വീഡിയോയുടെ കുറച്ച് നേരം മാത്രം കണ്ടതിന് ശേഷം സ്കിപ്പ് ചെയ്ത് നമ്മുടെ വീഡിയോ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു വീഡിയോയുടെ ഓഡിയൻസ് റിട്ടൻഷൻ കുറയുന്നതായിരിക്കും. നമ്മുടെ വീഡിയോയുടെ ഓഡിയൻസ് റിട്ടൻഷൻ കുറഞ്ഞാലും യൂട്യൂബ് പിന്നീട് മറ്റുള്ളവരിലേക്ക് ആ ഒരു വീഡിയോ റെക്കമെൻഡ് ചെയ്യുകയില്ല. നമ്മുടെ ആ ഒരു വീഡിയോയിലേക്ക് നല്ല രീതിയിലുള്ള വ്യൂസും വരത്തില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ ചാനൽ ഡെഡാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് രണ്ടുമാണ് മെയിനായിട്ട് നമ്മുടെ ചാനൽ ഡെഡാകാനുള്ള കാരണം. പക്ഷേ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ നമ്മുടെ ചാനൽ ഡെഡാകാനുള്ള കാരണം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഒത്തിരി ചാനൽസ് കണ്ടിട്ടുണ്ട്. വലിയ രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഇല്ലെങ്കിലും നല്ല രീതിയിലുള്ള വ്യൂസ് ആ ചാനൽസിന് എല്ലാം തന്നെ വരുന്നുണ്ട്. എന്നാൽ പല വലിയ വലിയ ചാനൽസും, അതായത് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽസിനും ആയിരോ രണ്ടായിരോ വ്യൂസിൽ അവരുടെ വീഡിയോയുടെ റീച്ച് ഒതുങ്ങി പോവുകയാണ്. ഇതെല്ലാം തന്നെ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ടായിരിക്കാം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ടുള്ളത് നമ്മുടെ വീഡിയോയുടെ കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കലും ഒരു വീഡിയോ ഇടുന്ന ആൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ ആഴ്ചയിലും ഒരു വീഡിയോ ഇടേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരാഴ്ചയിലിട്ടു, അടുത്ത ആഴ്ച ഇട്ടു, ചിലപ്പോൾ അതിന് ശേഷമുള്ള ഒരാഴ്ച ഇടാൻ സാധിക്കുന്നില്ല. ഓക്കെ, അത് അങ്ങ് പോട്ട്. പിന്നീട് അടുത്ത ആഴ്ച ഇടുന്നു, പിന്നെ ഇതുപോലെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇടവിട്ട് ഇടാതാകുമ്പോൾ മാസത്തിൽ ഒരിക്കൽ വീഡിയോ ഇടുന്നവർ കാണും. ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം എടുത്തിട്ട് വീഡിയോസുകൾ ഇടുന്നവർ കാണും. അങ്ങനെ നമ്മൾ യൂട്യൂബിൽ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ കൺസിസ്റ്റൻസി ഇല്ലാതെയാവും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ വീഡിയോ കൂടുതലേക്ക് ആൾക്കാരിലേക്ക് എത്താതെയാവും. നമ്മുടെ ചാനലിലേക്ക് വലിയ രീതിയിലുള്ള വ്യൂസും ഇല്ലാതെയാവും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യൂട്യൂബിൽ നമുക്ക് രണ്ട് രീതിയിലെ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഒന്ന് ട്രെൻഡിങ് ടോപ്പിക്കുകൾ വെച്ചിട്ട്, രണ്ടാമതായിട്ട് എവർഗ്രീൻ ടോപ്പിക്കുകൾ വെച്ചിട്ട്. ട്രെൻഡിങ് ടോപ്പിക്സുകൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ചാനലിലേക്ക് വ്യൂസ് കൊണ്ടുവരികയും എന്നാൽ ഒത്തിരി നാളത്തേക്ക് അത് ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യത്തില്ല. എന്നാൽ എവർഗ്രീൻ ടോപ്പിക്സുകൾ കുറച്ച് നാളത്തേക്ക് നമ്മുടെ ചാനലിലേക്ക് വ്യൂസ് കൊണ്ടുവരികയും നല്ല രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സ് കൗണ്ടും വ്യൂവർഷിപ്പും ഒക്കെ തന്നെ നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. എന്നാലും നമ്മുടെ ചാനൽ ഡെഡായി കഴിഞ്ഞാൽ ഈ എവർഗ്രീൻ വീഡിയോസുകളും വർക്ക് ചെയ്യണമെന്നില്ല. അതിന് വേണ്ടത് നമുക്ക് കൺസിസ്റ്റൻസിയാണ്. ചിലപ്പോൾ ഒരു മാസമൊക്കെ നമുക്ക് വീഡിയോ ഇടാൻ സാധിച്ചില്ലെങ്കിലും ചിലപ്പോൾ എവർഗ്രീൻ വീഡിയോസുകൾ റീച്ച് ആകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അതിന് ശേഷവും നമ്മൾ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ താനെ തന്നെ നമ്മുടെ ചാനലിലെ ഇമ്പ്രഷൻ കുറയുകയും അതിനുശേഷം നമ്മുടെ ചാനൽ ഡെഡാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂട്യൂബിൽ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ഒരു വീഡിയോ ഇടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മെയിനായിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ തന്നെ എല്ലാ ആഴ്ചയിലും നിങ്ങൾ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ടുള്ളതാണ് മിക്സ്ഡ് കണ്ടൻറ്. പല യൂട്യൂബ് ചാനലുകളും ഡൗൺ ആയി കിടക്കുന്നതിൻ്റെ ഒരു കാരണം മിക്സ്ഡ് കണ്ടൻറ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളൊരു ടെക് ചാനൽ തുടങ്ങും, അതിനുശേഷം ടെക്കിലെ കുറച്ച് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നീട് ടോപ്പിക്സുകൾ കിട്ടാതെ ആകുമ്പോൾ വ്ളോഗിംഗ് വീഡിയോസുകൾ ആ ഒരു ചാനലിൽ തന്നെ തുടങ്ങും. വ്ളോഗിംഗ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ റോസ്റ്റിങ്ങും കോമഡിയും എല്ലാം കൂടെ തന്നെ ആ ഒരു ചാനൽ മിക്സ് ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഓഡിയൻസും കൺഫ്യൂസ് ആവും, യൂട്യൂബും കൺഫ്യൂസ് ആവും. നമ്മുടെ ചാനലിലെ യഥാർത്ഥത്തിലുള്ള നിച്ച് ഏതാണെന്ന്. ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിലെ യൂട്യൂബ് ടിപ്സാണ് കൊടുക്കുന്നത്. ഞാൻ മറ്റു തരത്തിലുള്ള വീഡിയോസുകൾ, മെയിനായിട്ടും ടെക് പരമായിട്ടുള്ള അൺബോക്സിങ്ങും ഒക്കെ തന്നെ ചെയ്താലും എൻ്റെ ഈ ഒരു ചാനൽ വലിയ രീതിയിലുള്ള വ്യൂസ് കിട്ടത്തില്ല. കാരണം എൻ്റെ വ്യൂവേഴ്സ് ഒട്ടുമിക്ക ആൾക്കാരും യൂട്യൂബേഴ്സാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ ഡെഡാകാതെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ മെയിനായിട്ടും എൻ്റെ യൂട്യൂബ് ടിപ്സുകൾ ഞാൻ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മെയിനായിട്ടും ഒറ്റ നിച്ചിൽ വർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒറ്റ നിച്ചിൽ വർക്ക് ചെയ്താൽ മാത്രമേ നല്ല രീതിയിലുള്ള വ്യൂസ് ഉണ്ടാകാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യം, പല വലിയ വലിയ യൂട്യൂബേഴ്സും ഇതല്ലാതെ മാനേജ് ചെയ്യുന്നുണ്ടല്ലോ എന്നാണ്. വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ കാര്യമല്ല, നമ്മളെ കൊച്ചു യൂട്യൂബേഴ്സ് ആണെങ്കിലും വലിയ യൂട്യൂബേഴ്സ് ആണെങ്കിലും എപ്പോഴെങ്കിലും പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. സോ അവർക്ക് ഓൾറെഡി ഒരു ഫാൻ ബേസ് ഉള്ളതുകൊണ്ടാണ് അവരുടെ വീഡിയോസുകളെല്ലാം തന്നെ ആൾക്കാരിന്ന് കാണുന്നത്. എന്നാൽ നമുക്ക് ആ ഒരു ഫാൻ ബേസ് ആകാനുള്ള സമയമായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല കണ്ടൻറ്റുകൾ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ, ഒരു നിച്ചിൽ തന്നെ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ ആൾക്കാർ കൂടുതലേക്ക് നമ്മുടെ ചാനലിലേക്ക് വരാനോ അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോ കാണാനോ ഉള്ള ചാൻസ് കുറവാണ്.
മിക്സ്ഡ് കണ്ടന്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ ഒരു കണ്ടന്റ് കണ്ടിട്ട് ചിലപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ നമ്മൾ മറ്റൊരു കണ്ടന്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർ നമ്മുടെ വീഡിയോസ് കാണാനോ ഇനി ആ വീഡിയോസുകൾ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റനിച്ചിൽ നമ്മൾ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾ ടെക് പരമായിട്ടുള്ള വീഡിയോസുകളാണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ ടെക്നോളജി വീഡിയോസുകൾ മാത്രം, ടെക് ന്യൂസുകളും അല്ലെങ്കിൽ അൺബോക്സിംഗ് ആയി ഗാഡ്ജറ്റ്സ് റിവ്യൂസുകൾ ഇതൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ കുക്കറിയാണ് ചെയ്യുന്നതെങ്കിൽ കുക്കറി മാത്രം ചെയ്യുക, ബ്ലോഗിംഗ് ആണെങ്കിൽ ബ്ലോഗിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒറ്റനെച്ചിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു രീതിയിലുള്ള ഗ്രോത്ത് നമുക്ക് യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ പല രീതിയിലും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചാനൽ നോക്കും. പലരുടെയും കമൻറ്റ് ബോക്സിലൊക്കെ പോയിട്ട് നമ്മുടെ ചാനലിൽ ലിങ്ക് കൊടുക്കുകയും അല്ലെങ്കിൽ പല യൂട്യൂബേഴ്സിനെയും കോൺടാക്ട് ചെയ്തിട്ട് അവരോട് നമ്മുടെ ചാനലൊന്ന് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാമോ അല്ലെങ്കിൽ അവരുടെ ചാനലോടൊന്ന് പ്രൊമോട്ട് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട് പോകുന്നവരുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്യാതെ ഗൂഗിൾ തന്നെ നമുക്കൊരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഗൂഗിൾ ആഡ്സ്. ഗൂഗിൾ ആഡ്സിലേക്ക് കയറിയിട്ട് നമ്മുടെ ഏറ്റവും ഹിറ്റാകാൻ ചാൻസ് ഉള്ള, നല്ല രീതിയിൽ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുമെന്ന് ഉറപ്പുള്ള ഒരു വീഡിയോ നമ്മൾ ഗൂഗിൾ ആഡ്സിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഏകദേശം 2000 രൂപയൊക്കെ ആയിരിക്കും നമുക്ക് ഗൂഗിൾ ആഡ്സിൽ നമ്മൾ ആഡ്സ് കൊടുക്കുന്നത്. പക്ഷേ ഇതിനുള്ള ഒരു വ്യൂ കൗണ്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ചാനലിലേക്ക് കിട്ടുന്നതായിരിക്കും. ഗൂഗിൾ ആഡ്സിൽ നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വീഡിയോയുടെ വ്യൂസ് നമുക്ക് കൂട്ടും. പക്ഷേ നമുക്ക് ആ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടുന്ന വാച്ച് ടൈം നമ്മുടെ മോണിറ്റൈസേഷൻ പീരീഡിൽ കൂട്ടത്തില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഗൂഗിൾ ആഡ്സിന് നമുക്കൊന്ന് ആശ്രയിക്കാം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ യൂട്യൂബ് വീഡിയോസുകളിലെ പെയ്ഡ് പ്രൊമോഷന് വേണ്ടി പല കമ്പനികളും നമ്മളെ സമീപിക്കാറുണ്ട്. അവരുടെ ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ അവരുടെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന ടെലിവിഷനിലാണെങ്കിൽ പോലും ഇഷ്ടംപോലെ പരസ്യങ്ങൾ കാണാറുണ്ട്, നമ്മുടെ യൂട്യൂബ് വീഡിയോസിൽ ആഡ്സ് റൺ ചെയ്യാറുണ്ട്. ഇതെല്ലാം തന്നെ വലിയ വലിയ കമ്പനീസാണ്. അവരുടെ കമ്പനീസിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയുള്ളൊരു മെത്തേഡാണ് ഈ ഒരു പരസ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് നമ്മുടെ ചാനലിനെ ഇച്ചിരൂടെ ഗ്രോത്തിലേക്ക് കൊണ്ടുവരാനൊക്കെ സാധിക്കുന്നതാണ്. നമ്മുടെ ചാനൽ ഡെഡായിട്ട് കിടക്കുകയാണെങ്കിൽ ഹിറ്റാകാൻ ചാൻസ് ഉള്ള ഒരു വീഡിയോ നമുക്ക് ഗൂഗിൾ ആഡ്സ് വഴി കൊടുക്കുകയും അതുവഴി നമുക്ക് പുതിയ തരത്തിലുള്ള സബ്സ്ക്രൈബേഴ്സിനെ നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരികയും അതിൽ നിന്ന് നല്ല രീതിയിലുള്ള റീച്ച് ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്. ഇപ്പോൾ പല കമ്പനീസും പരസ്യം കൊടുക്കുന്നത് അവർക്ക് അത്യാവശ്യം പ്രോഫിറ്റ് ഇല്ലാഞ്ഞിട്ടല്ല, എന്നിട്ടും അവർക്ക് ഇച്ചിരൂടെ നല്ല രീതിയിലുള്ള ഗ്രോത്ത് അവരുടെ കമ്പനിക്ക് കൊണ്ടുവരണമെന്നുള്ള ഒരു നിലയിലാണ് അവർ ഈ ഒരു മെത്തേഡൊക്കെ, ഈ ഒരു അഡ്വർടൈസ്മെൻ്റ് സ്വീകരിക്കുന്നത്. മെയിനായിട്ടും ഈ ഒരു ഓൺലൈൻ അഡ്വർടൈസ്മെൻ്റാണ് ഈ വന്ന കാലത്ത് കൂടുതലായിട്ടും വേർത്തായിട്ടുള്ളത്. കാരണം മറ്റ് ചാനലുകളിൽ നമ്മുടെ ചാനലുകൊണ്ട് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ ചാനൽ, ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ടിപ്സ് ഇഷ്ടപ്പെടുന്നവരായിരിക്കും കൂടുതലായിട്ടും ആൾക്കാരുള്ളത്. അങ്ങനെയുള്ള ഒരു യൂട്യൂബ് ചാനലിൽ കൊണ്ട് ടെക് ചാനൽ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള റീച്ച് ഉണ്ടാകാനുള്ള ചാൻസ് ഇല്ല. എന്നാൽ ഗൂഗിൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഗൂഗിൾ ആഡ്സ് സർവീസ് വഴി നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസുകൾ ആവശ്യമായിട്ടുള്ള, അങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നവർക്ക് വേണ്ടി അല്ലെങ്കിൽ അങ്ങനത്തെ ടിപ്സുകൾ സെർച്ച് ചെയ്യുന്നവർക്ക് വേണ്ടി നമ്മുടെ വീഡിയോ ഗൂഗിൾ റെക്കമെൻഡ് ചെയ്യും. അങ്ങനെ നല്ല രീതിയിലുള്ള വ്യൂസ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരികയും നമ്മുടെ വീഡിയോസ് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നീട് നമ്മുടെ ചാനൽ നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പല വലിയ യൂട്യൂബേഴ്സും ചെയ്യുന്ന ഒരു കാര്യമാണ് ഗൂഗിൾ ആഡ്സിൽ ആഡ്സ് കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ചാനൽ ഡെഡായി കിടക്കുകയാണെങ്കിൽ നമുക്ക് ഗൂഗിൾ ആഡ്സിലൂടെ നമ്മുടെ ചാനലിലെ ഏതെങ്കിലും ഒരു വീഡിയോ പരസ്യം കൊടുക്കുകയും അതിനുശേഷം അതുവഴി നമുക്ക് നമ്മുടെ ചാനലിനെ ഗ്രോ ചെയ്യിക്കാനും സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ചാനൽ ഡെഡായി കിടക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഉറപ്പായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്പ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. നിങ്ങളുടെ യൂട്യൂബ് സംബന്ധമായിട്ടുള്ള ഡൗട്ടുകൾ താഴെ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കയറി ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു യൂട്യൂബ് ടിപ്സുമായിട്ട് കാണാം. അതുവരെ സൈനിങ് ഓഫ്, സിജിൻ ദേവസ്യ.